ഹായ് ഫ്രണ്ട്സ്, ടെക്സ്റ്റ് ബുക്കുകൾ ഉപയോഗിച്ചുള്ള പഠനത്തിൽ ഇത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രമാണ്. ജനറൽ സയൻസ് രണ്ടാമത്തെ പാഠം പ്രകാശ വിസ്മയങ്ങൾ. ഫിസിക്സുമായി ബന്ധപ്പെട്ട ഭാഗമാണ് പ്രകാശ വിസ്മയങ്ങൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ബേസിക് ആയിട്ടുള്ള ഫിസിക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ലൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക, ആവശ്യം വരുന്ന കാര്യങ്ങളാണ്. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനം, റിഫ്ലക്റ്റിംഗ് ഓഫ് ലൈറ്റ് എന്ന് പറയുന്നു. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിൻ്റെ പ്രകാശത്തിൻ്റെ പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്നാണ് പറയുന്നത്. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനം അഥവാ റിഫ്ലക്റ്റിംഗ് ഓഫ് ലൈറ്റ് എന്നാണ് പറയുന്നത്. കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം, റെഗുലർ റിഫ്ലക്ഷൻ. പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. ഇതാണ് ക്രമപ്രതിപതനത്തിൻ്റെ ചിത്രം. കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം അഥവാ റെഗുലർ റിഫ്ലക്ഷൻ. പ്രകാശത്തെ ക്രമമായി പ്രതിപതിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. കോണ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കോണും തുല്യമായിരിക്കും. അതാണ് ക്രമപ്രതിപതനം. മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം, ഡിഫ്യൂസ് റിഫ്ലക്ഷൻ. മിനുസമല്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം അഥവാ ഡിഫ്യൂസ് റിഫ്ലക്ഷൻ. ഇതുണ്ടോ ഇതേപോലത്തെ? പ്രകാശവും കാഴ്ചയും. ഒരു ബൾബിൽ നിന്നുള്ള പ്രകാശം പുസ്തകത്തിൽ തട്ടി കണ്ണിലേക്ക് പതിക്കുന്നു. വസ്തുവിൽ തട്ടുന്ന പ്രകാശം പ്രതിപതിച്ച് കണ്ണിൽ പതിക്കുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. വസ്തുവിൽ തട്ടുന്ന പ്രകാശം പ്രതിപതിച്ച് കണ്ണിൽ പതിക്കുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. ഈ ചിത്രം ഓർത്തിരിക്കുക. സമതല ദർപ്പണം. ഉപരിതലം സമതലമായ ഇത്തരം ദർപ്പണങ്ങളെ സമതല ദർപ്പണം, പ്ലെയിൻ മിറർ എന്ന് പറയുന്നു. നമ്മുടെ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി. ഉപരിതലം സമതലമായ ഇത്തരം ദർപ്പണങ്ങളെ സമതല ദർപ്പണം എന്നാണ് പറയുന്നത്, പ്ലെയിൻ മിറർ. പ്രകാശം പ്രതിപതിക്കുമ്പോൾ ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം അഥവാ ഇൻസിഡൻറ്റ് റേ എന്നും റേ എന്ന് വിളിക്കുന്നു. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം അഥവാ ഇൻസിഡൻറ്റ് റേ എന്നാണ് വിളിക്കുന്നത്. ഇതാണ് പതനകിരണം അഥവാ ഇൻസിഡൻറ്റ് റേ. വസ്തുവിൽ അല്ലെങ്കിൽ ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം അഥവാ ഇൻസിഡൻറ്റ് റേ എന്ന് പറയുന്നു. ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം അഥവാ റിഫ്ലക്റ്റഡ് റേ എന്ന് പറയുന്നു. ഇതാണ് പ്രതിപതന കിരണം. അപ്പോൾ ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയെ പതനകിരണം അഥവാ ഇൻസിഡൻറ്റ് റേ എന്നും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം അഥവാ റിഫ്ലക്റ്റഡ് റേ എന്നും പറയുന്നു. ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായി പതനബിന്ദുവിൽ നിന്ന് ഒരു രേഖ വരച്ചിരിക്കുന്നു. ഈ രേഖ ഇതിനെ ലംബ അഥവാ നോർമൽ എന്ന് പറയുന്നു. ഇതിനെ ലംബം അഥവാ നോർമൽ എന്നാണ് പറയുന്നത്. പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണിനെ പതനകോൺ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറയുന്നു. ഇവിടെ വരച്ചിരിക്കുന്ന ഈ ലംബവും ഈ പതനകിരണവും ഇത് തമ്മിലുണ്ടാക്കുന്ന കോണിനെ പതനകോൺ എന്ന് പറയുന്നു, ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണിനെ പ്രതിപതന കോൺ അഥവാ ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നു. ഈ പ്രതിപതന കിരണത്തിൻ്റെയും ലംബത്തിൻ്റെയും നടുവിലുണ്ടാക്കുന്ന ഈ കോൺ പ്രതിപതന കോൺ അഥവാ ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്നാണ് പറയുന്നത്. ഈ പോയിൻ്റൊക്കെ നിങ്ങൾ ഓർത്തിരിക്കണം, കാരണം ഇത് വെച്ചിട്ടാണ് അടുത്ത ഭാഗങ്ങൾ വരുന്നത്. കണ്ണാടിയിൽ നോക്കുമ്പോൾ, കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും നമ്മുടെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും തോന്നുന്നില്ലേ? ഇപ്രകാരം പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിനെയാണ് പാർശ്വിക വിപരീയം, ലാറ്ററൽ ഇൻവെൻഷൻ എന്ന് പറയുന്നത്. പാർശ്വിക വിപരീയം അഥവാ ലാറ്ററൽ ഇൻവെൻഷൻ. അതായത് കണ്ണടയിൽ നോക്കുമ്പോൾ നമ്മുടെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും നമ്മുടെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും തോന്നുന്ന പ്രതിഭാസം.
പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിനെയാണ് പാർശ്വിക വിപരീയം അഥവാ ലാറ്ററൽ ഇൻവെൻഷൻ എന്ന് പറയുന്നത്. അതുപോലെ ആംബുലൻസ് വാഹനങ്ങളിൽ ആംബുലൻസ് എന്നെഴുതിയിരിക്കുന്നത് നേരെ തിരിച്ചായിരിക്കും. മുമ്പിൽ പോകുന്ന വാഹനങ്ങളുടെ കണ്ണടയിൽ കൂടി നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആംബുലൻസ് എന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരിച്ചെഴുതുന്നത്. സമുദ്രതർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ ഇങ്ങനെ ക്രോഡീകരിക്കാം. വസ്തുവിൻ്റെ വലുപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. പ്രതിബിംബത്തിന് പാർശ്വിക വിപരീയം സംഭവിച്ചിരിക്കും. ആറന്മുള കണ്ണാടി പ്രത്യേകതരം ലോഹക്കൂട്ട് കൊണ്ട് നിർമ്മിച്ച ദർപ്പണമാണ് ആറന്മുള കണ്ണാടി. സാധാരണ ദർപ്പണത്തിൽ ഉള്ളതിനേക്കാൾ വ്യക്തമായ പ്രതിബിംബം ഇതിൽ ലഭിക്കുന്നു. ഗോളീയ ദർപ്പണങ്ങൾ സ്പെറിക്കൽ മിറേഴ്സ്. ഗോളീയ ദർപ്പണങ്ങൾ അഥവാ സ്പെറിക്കൽ മിറേഴ്സ്. വാഹനങ്ങളിലെ ദർപ്പണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അവയുടെ ഉപരിതലം എങ്ങനെയാണ്? ഇനി വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് സമതല ദർപ്പണം പ്ലെയിൻ മിറർ, പ്രതിപാദിക്കുന്ന പ്രതലം നിരപ്പായത്. അടുത്തത് കോൺവെക്സ് ദർപ്പണം കോൺവെക്സ് മിറർ, പ്രതിപാദിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞത്, അതായത് ഇവിടെയാണ് പ്രകാശങ്ങൾ പതിക്കുകയും അത് പ്രതിഫലിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ദർപ്പണങ്ങളെ പറയുന്ന പേരാണ് കോൺവെക്സ് ദർപ്പണം. അടുത്ത കോൺകേവ് ദർപ്പണം കോൺകേവ് മിറർ, പ്രതിപാദിക്കുന്ന പ്രതലം ഉള്ളിലേക്ക് വളഞ്ഞത്, അതായത് ഇവിടെയായിരിക്കും പ്രകാശങ്ങൾ പതിക്കുന്നതും പ്രകാശം തിരിച്ച് പ്രതിപാദിക്കുന്നതും. ഇതൊരു കുഴിഞ്ഞ ആകൃതിയല്ല, ഒരു കേവിൻ്റെ ആകൃതി. കേവ് എന്നാൽ ഗുഹ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കോൺകേവ് ദർപ്പണം എന്ന് പറയുന്നത്, ഒരു കുഴിഞ്ഞ ഭാഗം. ആ കുഴിഞ്ഞ ഭാഗത്താണ് നമ്മൾ മുഖം നോക്കുന്നത് അല്ലെങ്കിൽ പ്രതിഫലനം കാണുന്നത്. ഒരു ദർപ്പണം ഉപയോഗിച്ച് ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം ഭിത്തിയിലോ മറ്റോ കാണിക്കാൻ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രതിബിംബമുണ്ടല്ലോ, ആ സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബമെന്നും അഥവാ റിയൽ ഇമേജ് എന്നും, ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബമെന്നും വെർച്വൽ ഇമേജ് എന്നും പറയുന്നു. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം, അതായത് സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബമെന്നും അഥവാ റിയൽ ഇമേജ് എന്നും, ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബമെന്നും അഥവാ വെർച്വൽ ഇമേജ് എന്നും പറയുന്നു. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം. ആർക്കിമിഡീസ്. പുരാതന ഗ്രീസിലെ മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് ആർക്കിമിഡീസ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം BC 287 മുതൽ 212 വരെയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഗണിതശാസ്ത്രത്തിന് പുറമെ ഊർജ്ജതന്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അതുല്യമായ കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. BC 214-212 കാലത്ത് റോമൻ സൈന്യം തൻ്റെ പട്ടണമായ സിറാക്കൂസിനെ ആക്രമിച്ചപ്പോൾ ആർക്കിമിഡീസ് വലിയൊരു കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് സൂര്യരശ്മി കേന്ദ്രീകരിച്ച് ശത്രുക്കളുടെ കപ്പലുകൾ കരിച്ചു കളഞ്ഞു അത്രേ. കാലിഡോസ്കോപ്പ്. കാലിഡോസ്കോപ്പ് എന്നാൽ ചതുരാകൃതിയിലുള്ളതും തുല്യ വലുപ്പമുള്ളതുമായ മൂന്ന് സമതല ദർപ്പണങ്ങൾ ചിത്രത്തിലേതുപോലെ സെല്ലോടൈപ്പ് ഉപയോഗിച്ച് ക്രമീകരിക്കൂ. അതിനുള്ളിൽ കുറച്ച് ചെറിയ വളപ്പൊട്ടുകളോ വർണ്ണക്കടലാസോ ഇട്ട ശേഷം രണ്ടറ്റവും ഗ്ലാസ് പേപ്പർ ഒട്ടിക്കുക. ഒരു വശത്തുകൂടെ ഉള്ളിലേക്ക് നോക്കൂ. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാലിഡോസ്കോപ്പ് മെതുക്കെ തിരിക്കൂ. അപ്പോൾ ഈ ഉള്ളിലിട്ട ആ വർണ്ണക്കടലാസുകളും കാര്യങ്ങളെല്ലാം ചേർന്ന് വർണ്ണക്കടലാസുകളും വളപ്പൊട്ടുകളെല്ലാം ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള ഈ സംഭവത്തിന് പറയുന്ന പേരാണ് കാലിഡോസ്കോപ്പ്. പെരിസ്കോപ്പ്. എന്താണ് പെരിസ്കോപ്പ്? ഈ ഒരു ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വസ്തുവിന് പറയുന്ന പേരാണ് പെരിസ്കോപ്പ്. ഇവിടെ ഒരു ദർപ്പണം ഉണ്ടാവും, ഇവിടെ ഒരു ദർപ്പണം ഉണ്ടാവും. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള കാഴ്ച കാണാം. പ്രകാശത്തിന് കണ്ണിന് നേരെ നോക്കിയാലേ കാണാൻ കഴിയുള്ളൂ, പക്ഷേ ഈ പെരിസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. മുങ്ങിക്കപ്പലിലൊക്കെ താമസിക്കുന്നവർക്ക് മുകൾ ഭാഗത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പെരിസ്കോപ്പ് ഉപയോഗിക്കുന്നത്. അടുത്ത ഈ ദർപ്പണവും അതിൻ്റെ ഉപയോഗവും നോക്കാം. കോൺവെക്സ് ദർപ്പണം. ആദ്യം കോൺവെക്സ് ദർപ്പണം. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാനുള്ള ദർപ്പണം, റിയർ വ്യൂ മിറർ. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുവാനുള്ള ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. റിയർ വ്യൂ മിറർ ഒരു കോൺവെക്സ് ദർപ്പണമാണ്.
ഇതിൻ്റെ പ്രത്യേകത വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാക്കുന്നു. നമ്മൾ വാഹനത്തിനൊക്കെ മിററിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ വസ്തുവിൻ്റെ ചെറിയ പ്രതിബിംബമായിരിക്കും കാണുക, കൂടുതൽ വിസ്തൃതിയിൽ കാണാൻ കഴിയും. കോൺകേവ് ദർപ്പണം, ഷേവിംഗ് മിറർ, ടോർച്ചിലെ റിഫ്ലക്റ്റർ, വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവ്, പ്രകാശത്തെ സമാന്തരമായി പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ്. അപ്പോൾ കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നത് ഷേവിംഗ് മിററിലും ടോർച്ചിലെ റിഫ്ലക്റ്റർ ആയുമാണ്. വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവും പ്രകാശത്തെ സമാന്തരമായി പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുമാണ് കോൺകേവ് ദർപ്പണത്തിൻ്റെ പ്രത്യേകത. സമതല ദർപ്പണം, മുഖം നോക്കാൻ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിന്. വസ്തുവിന് സമാനമായ പ്രതിബിംബം, ആവർത്തന പ്രതിവേദനം. സമതല ദർപ്പണം ഉപയോഗിക്കുന്നത് മുഖം നോക്കാനും കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിനുമാണ്. വസ്തുവിന് സമാനമായ പ്രതിബിംബമായിരിക്കും ലഭിക്കുക, ആവർത്തന പ്രതിവേദനമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെ അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് പറയുന്നു. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെ അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്ന് പറയുന്നു. റിഫ്രാക്ഷൻ, റിഫ്ലക്ഷൻ അല്ല, റിഫ്രാക്ഷൻ, അപവർത്തനം. ഇതിനുള്ള രണ്ട് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ക്ലാസ്സിലെ ജലത്തിലിട്ടിരിക്കുന്ന പെൻസില് നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഒരു ഒടിവ് സംഭവിച്ചാലും തോന്നുന്നു. ഇതിന് കാരണം അപവർത്തനമാണ്, റിഫ്രാക്ഷൻ. അതേപോലെ ഒരു പാത്രത്തിലിട്ടിച്ചിരിക്കുന്ന നാണയം, അത് കുറച്ച് അടുത്ത് നോക്കിയാൽ കാണാം, കുറച്ച് ദൂരേക്ക് മാറിക്കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. എന്നാൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് ശേഷം നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ കഴിയും. ഇത് രണ്ടും ഇതിന് ഉദാഹരണമാണ്, ഓർത്തിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്ലാസ്സിലെ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന പെൻസിൽ അല്ലെങ്കിൽ സ്കെയിൽ. അടുത്തത് ലെൻസുകളുടെ ലോകം.